നമസ്കാരം. നമ്മള് വീടുപണിയൊക്കെ പ്രമാണിച്ച് കുറെ നാളെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കാര്യം പല രീതിയിലുള്ള തിരക്കായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു സാഡ് ന്യൂസ് ഒക്കെ വന്നു. അപ്പൊ അത് കാരണം കൊണ്ട് ഇങ്ങനെ വീഡിയോ ഇട്ടില്ല. നമ്മളിപ്പോ ലോഗണിലുള്ള ഐക്കയില് വന്നിരിക്കുന്നുണ്ട് കുറച്ച് വീട്ടിലേക്ക് ഉള്ള കുറച്ച് തട്ടുമുട്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി. ഇവിടുന്ന് ഇങ്ങനെ ട്രോളി എടുക്കണം. ഈ ട്രോളിയുടെ ഉള്ളിലാണ് നമ്മള് അതിന്റെ പാദത്തിലുള്ള പ്ലേറ്റ്. ഇതാണ് റെസ്റ്റോറന്റിന്റെ ഒരു ദൃശ്യങ്ങള്. ഇവിടെ ഇങ്ങനെ പോയിട്ട് അവിടെ ഇങ്ങനെ പോയി സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ അവസാനം ബില്ല് പേ ചെയ്യുകയാണ്. എല്ലാവരും കൂടി ഇങ്ങനെ ലൈനിൽ നിന്ന് ഇങ്ങനെ ബില്ല് പേ ചെയ്യുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ട്രേ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ മേളിൽ വെക്കണം. എത്ര പേര് കഴിക്കണ്ട അത്രയും ട്രേ അതിന്റെ മേളില് വെച്ചിട്ട് നമ്മൾ അങ്ങനെ പോവാണ് പതിവ്. ഇതിന്റെ മെനു എല്ലാം മേളിക്കിടെ ഇങ്ങനെ എഴുതി വന്നിട്ടുണ്ട്. അപ്പൊ മെനു ഇങ്ങനെ വന്നതനുസരിച്ച് നമുക്ക് അതിൽ നിന്ന് അവിടെ സാധനങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ഇവിടെ സാധനങ്ങളുണ്ട്. Giving the fish and chips. Yeah, mate. Thank you. Yes. ഇവിടെ ഇങ്ങനെ പേസ്ട്രിയുടെ ലൈൻ ഉണ്ട്. പേസ്ട്രി എല്ലാം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനം എടുത്ത് നമ്മൾ ട്രെയിൽ കൊണ്ടുപോവുക, കൗണ്ടറിൽ പേ ചെയ്യുക. ഇവിടെ ജ്യൂസും വെള്ളവും അതേപോലെ തന്നെ ബർഗേഴ്സും എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ഞങ്ങൾ എടുത്തിരിക്കുന്ന സാധനം രണ്ട് പീസ് ഡെസേർട്ട് എടുത്തു. ഇത് ഇതന്നെ സാധനം ചിക്കൻ, സ്വീഡിഷ് ചിക്കൻ മീറ്റ്ബോൾസ്, പിന്നെ എനിക്ക് വേണ്ടിട്ട് ഫിഷ് ആൻഡ് ചിപ്സ്, ഒരു ഗാർലിക് ബ്രെഡ്. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം. കോഫി ഒക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം, വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റുമെന്നില്ല. ഇവിടെ ഷുഗറും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട്. എല്ലായിടത്തും സാധനങ്ങളുണ്ട്. ഇവിടെ സോഡയൊക്കെ വെയിൻ ചെയ്യാനായിട്ട് ഇതിന് മെഷീൻസ് ഇവിടെ വേറെയുണ്ട്. എന്തായാലും നോക്കാം. ഇതിന്റെ ഡൈനിങ് ഏരിയ, വാസ്റ്റ് ഏരിയയിൽ ഡൈനിങ് ഉണ്ട്. ഇതിനും ഈ സൈഡിലും ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഈ സൈഡിലും ഡൈനിങ് നമുക്ക്. ഇതാണ് ലോഗൺ ഐക്കയിലത് റെസ്റ്റോറൻറ്റിൻ്റെ ഡിഷ്. ബാക്കി ഞങ്ങൾ കഴിച്ചിട്ട് തിരിച്ചു വരാം. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ എല്ലായിടത്തും കമ്പ്യൂട്ടർ വെച്ചിട്ടുണ്ട്. ആ കമ്പ്യൂട്ടറിൽ ഈ സാധനം ഈ സ്റ്റോറിലുണ്ടോയെന്ന് അറിയാം. പിന്നെ ഓൺലൈനിൽ മേടിക്കണമെങ്കിൽ ഇതിനകത്ത് നോക്കിയാൽ മതി. നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ പ്രൈസ് എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് അകത്തൊന്ന് പോയി നോക്കാം. കുറേ നടക്കാനുണ്ട്, പോയി നോക്കാം. എന്നോടുകൂടെ ആദ്യം കയറിയപ്പോൾ എന്താ പറയുക വെച്ചാൽ, നമുക്ക് വീട് പണിയൊക്കെയാണ്, ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ കണകുണാന്നൊക്കെ ഉള്ള സാധനങ്ങൾ വാരിയെടുക്കരുത്. നമ്മൾ പ്രയോറിറ്റി ഉണ്ട്, അതനുസരിച്ചുള്ള സാധനങ്ങൾ മേടിക്കാവുന്ന. ഞാനൊരു സ്റ്റഡി ക്ലാസ്സൊക്കെ തന്നാൽ കൊന്നിട്ട് ഞാൻ അല്പം ധാരാളിയാണല്ലോ. ആദ്യം തന്നെ മേടിച്ചേക്കണ സാധനമാണ് പ്രയോറിറ്റി ഉള്ള സാധനം. ഒരു ഉണ്ടോ വേറെ ഒന്നും മേടിച്ചിട്ടില്ല. അതിനു മുമ്പ് പ്രയോറിറ്റി ഉള്ള സാധനങ്ങൾ മേടിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കാണാം. We'll be right back.
വെള്ളം മേടിച്ച പരിപാടിയാണ് കണ്ടത്. ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. മേളിലത്തെ സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ലിഫ്റ്റ് കയറി താഴത്തേക്ക് വന്നു. താഴ്ത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോരോ സാധനങ്ങളുടെ ഒരു ഹ്യൂജ് വെറൈറ്റി സാധനങ്ങൾ ഇവിടെയുണ്ട്. അതായത് നമ്മുടെ അടുക്കളയിലേക്ക് പ്ലേറ്റ്, കട്ട്ലറി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൂടുതൽ. ടിഷ്യൂ പേപ്പർ ഞാൻ കാണിച്ചു തരാം. എന്താ എന്നെ ഹടാതെ ആകർഷിച്ച ഒരു സംഭവം ഉണ്ട്. എന്നാന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അതേ സ്റ്റാൻഡ് വെച്ചിരിക്കുന്നതാണ്. എന്തുമാത്രം ഹൈറ്റിലാണ് സാധനങ്ങൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതേപോലെ അങ്ങോട്ട് റാക്കുകളോട് റാക്കുകളാണ്, റാക്കുകളോട് റാക്കുകൾ. എന്തുമാത്രം സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും നമുക്ക് ചിന്തിക്കാനും പോലും പറ്റില്ല. അത്രമാത്രം സാധനങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഫോർക്ക് ലിഫ്റ്റ് വെച്ചാണ് ഇറക്കണത്. ഞാൻ ആദ്യം കണ്ടായിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ പുറത്തിറങ്ങി. ഈ ഐക്യയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ അവരുടെ ഗിഫ്റ്റ് കാർഡ്, ഇതല്ലാതെ വേറൊരു പേയ്മെൻറ്റിൻ്റെ ഒരു സാധനം അവരെടുക്കില്ല. അപ്പോൾ അതിലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ചെറിയൊരു കഫറ്റേറിയ ഉണ്ട്. അതാണ് ഞാൻ കാണിക്കുന്നത്. ഈ കാണുന്ന ഒരു കഫറ്റേറിയയാണ്. കഫറ്റേറിയയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഐക്യയിൽ നിന്ന് മേടിച്ച് ഇത്രയും ദൂരമൊക്കെ നടന്നിട്ട് വരുന്ന ക്ഷീണത്തിൻ്റെ സാധനങ്ങൾ ഒക്കെ ഇവിടെയുണ്ട്. ക്ഷീണം തീർക്കാനുള്ള സാധനങ്ങൾ, ഐസ്ക്രീം, വെള്ളം, ജ്യൂസ്, അതുപോലെ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള ദൃശ്യങ്ങൾ ഇതാണ്. ഇനി താഴെ പോയി വണ്ടി പാർക്കിങ്ങിൽ പോയി എടുക്കണം.
അപ്പൊ അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തു വന്നിരിക്കുകയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഓപ്പറേറ്റ് ചെയ്തപ്പോ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് സാധാരണ കടകളിൽ കിട്ടാത്ത സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടി. അപ്പൊ നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. നമുക്ക് അത്യാവശ്യം സാധനങ്ങളെല്ലാം അവിടെ റെഡിയാണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം. അപ്പോ വീണ്ടും കാണും വരെ വണക്കം.